നമസ്കാരം, നമ്മുടെ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അതായത് പൈനാപ്പിൾ കുഞ്ഞൂറ് വിരിഞ്ഞ് കുഞ്ഞുങ്ങളുണ്ടായിട്ടുണ്ടായിരുന്നു. അതിൽ 4 കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. അതിൽ 2 എണ്ണം ഭയങ്കര വളർച്ച കുറവായിരുന്നു. അപ്പോൾ 2 എണ്ണം ചത്തുപോയി, നമുക്ക് അതിനെ കിട്ടിയില്ല. ബാക്കി 2 എണ്ണം ഉണ്ട്. അതിലപ്പോൾ മൂത്തത്, അതായത് ഫസ്റ്റ് വിരിഞ്ഞത് ഇപ്പോൾ 15 ദിവസം പ്രായമായിട്ടുണ്ട്. അപ്പോൾ നമ്മളതിനെ കാലിൽ ക്ലോസ്ഡ് റിങ് ഇട്ട് കൊടുക്കാൻ പോവാണ്. അപ്പോൾ ഈ ക്ലോസ്ഡ് റിങ് ഞാൻ വാങ്ങിയിട്ടുള്ളത് പ്രനിധി വെറ്റിനറി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ലാബിൽ നിന്നാണ്. ഇതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾക്ക് ഓർഡർ ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ അവിടെ DNA ടെസ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് ഒരു റിങ് നമുക്ക് ഇട്ട് കൊടുക്കാം. കേട്ടോ, ഇതാണ് കേട്ടോ നമ്മുടെ റിങ്. ഇതിൽ കുറേ കളേഴ്സൊക്കെ ഉണ്ട്, അത് കളറൊന്നും നോക്കണ്ട. അപ്പോൾ അതാ ഇതിൽ പേരുകളൊക്കെ കാണാം. അല്ല, ഇതിലെൻ്റെ പേര് കാണാം. കണ്ടോ, സേഫ് എന്ന് പറഞ്ഞിട്ട് ഒരു നമ്പറിങ്ങും ഇട്ടുണ്ട്, 101. അപ്പോൾ അതുപോലെ കുറേ നമ്പറുകൾ, ഒരു 10-20 എണ്ണം ഉണ്ട്. ഇതൊരു റിങ്ങിന് ഏകദേശം 30 രൂപയാണ് വന്നത്. പിന്നെ അതിൻ്റെ കൊറിയർ ചാർജ് കൂടിയിട്ട് ഒരു 50 രൂപ വന്നിട്ടുണ്ടായിരുന്നു. ഒരാഴ്ചയ്ക്കുള്ളിൽ സംഭവം കിട്ടി. അപ്പോൾ ഈ റിങ് ഇട്ട് കൊടുക്കുക, നമ്മളെടുത്ത് തന്നെ കറക്റ്റ് റിങ് ആയിപ്പോയി. ഇതാണ് നമ്മുടെ കുഞ്ഞിട്ടാ, നോക്കിയേ, 15 ദിവസം പ്രായമായിട്ടുള്ളൂ. നമ്മളിപ്പോൾ തന്നെ അതിനെ തിരിച്ച് വെക്കും കേട്ടോ. ഈ റിങ് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ അധികം നേരം പുറത്തേക്ക് വെക്കണില്ലേ. കണ്ട, നല്ല ക്യൂട്ടായിട്ടുണ്ട് കാണാൻ. ആൾ അത്യാവശ്യം ഓടാനൊക്കെ നോക്കുന്നുണ്ട്. ആളെ കാലിൽ ഇട്ട് കൊടുക്കാം നമുക്ക്. ഒന്ന് താഴത്തേക്ക് പിടിക്കാം. ഇനി എങ്ങാനും ഇത് ചാടണ്ടാന്ന് വെച്ചിട്ടാണ് കേട്ടോ. ഇതിൻ്റെ ഈ 2 കാലുകൾ, അല്ല, ഈ ഒരു കാല് നമുക്ക് ഇങ്ങോട്ട് ബാക്കിലേക്ക് ആക്കാം. അങ്ങനെ ഒന്നും നിന്ന് തരില്ല കേട്ടോ, കുറച്ച് കഷ്ടപ്പാടാണ് ഇടാനായിട്ട്. എന്നിട്ട് ഇതാ കണ്ട, ഇങ്ങനെ ഈ 3 എണ്ണം കണ്ടോ, ഇങ്ങനെ ഇട്ടാൽ മതി, കറക്റ്റായിട്ട് കയറും. നമ്മൾ വലത് കാലിനാണ് റിങ് ഇട്ട് കൊടുക്കണത്. ഏത് കാലിന് വേണമെങ്കിൽ ഇടാട്ടോ, അങ്ങനെയൊന്നുമില്ല. ഞാൻ ജസ്റ്റ് ഈ കാലിന് ഇട്ട് കൊടുത്തു എന്നുള്ളൂ. അപ്പോൾ അധികം വേദനിപ്പിക്കാതെ അതിൻ്റെ കാലിന് ബുദ്ധിമുട്ടൊന്നും ഇല്ലാണ്ട് കണ്ടോ ഇട്ട് കൊടുക്കുക. ഇത്രയുള്ളൂ പരിപാടി. കണ്ട, നമ്മളങ്ങനെ റിങ് ഇട്ട് കൊടുത്ത് ചെക്കന് നോക്കിയേ, നമ്മുടെ റിങ് കാലുമ എടുക്കണണ്ട. ഇനി ഇതിൻ്റെ പേരൻറ്റ് ചിലപ്പോൾ ഇത് കൊത്തിയെടുക്കും കേട്ടോ, പറയാൻ പറ്റില്ല. ചില പേരൻറ്റ്സ് ഭയങ്കര കെയറാണ്. നമ്മൾ ആഫ്രിക്കൻ ലോബിയുടെ ചിക്കനൊക്കെ ഇട്ട് കൊടുത്ത പേരൻ്റ് തന്നെ കൊത്തി കളഞ്ഞു. അപ്പോൾ 2-3 വട്ടം ഇട്ട് കൊടുത്തിട്ടും കൊത്തി കളഞ്ഞു. പിന്നെ നമ്മൾ റിങ് ഇട്ട് കൊടുത്തില്ല. അപ്പോൾ ഇതിനെ കൊത്തി കളയുമെന്ന് അറിയില്ല, നമുക്ക് നോക്കി വെക്കാം. കണ്ട, എന്ത് ക്യൂട്ട്നെസ് അല്ല ഇതിനെ കാണാനായിട്ട്. നമുക്കിനി തിരിച്ചു വയ്ക്കാം. ഇതാണ് കേട്ടോ അതിൻ്റെ പേരൻസ് വരുന്നത്. ഇത് ഫീമെയിലാണ്, അതിൻ്റെ റെഡ് കളർ കണ്ടോ. പിന്നെ ഇതാണ് മെയിൽ വരുന്നത്, അതിൻ്റെ ഒരു കളർ നോക്കിയാൽ. അപ്പോൾ ഈ റിങ്ങിനെ പറ്റി പറയാന്നുണ്ടെങ്കിൽ, പൈനാപ്പിൾ കുഞ്ഞൂറിൻ്റെ ഒക്കെ റിങ് 6.1 മില്ലിമീറ്ററാണ് സൈസ് വരുന്നത്. ആഫ്രിക്കൻ ലോബിയുടെ റിങ് വേറെ സൈസാണ് കേട്ടോ. ഇത് 6.1 ആണ് വരുന്നത്. ഇതിപ്പോൾ അവരുടെ ആ ലാബിൽ നിന്ന് അയച്ചെന്ന ആ ഒരു പാക്കാണിത് കണ്ടോ. ഇതാണ് അവരുടെ പേര്, ഫോൺ നമ്പറൊക്കെ ഇതിൽ തന്നെയുണ്ട്. ഇതേവരെ അഡ്രസ്സാണ് ഇത് കണ്ടോ. ഇത് ഓർഡർ ചെയ്തപ്പോൾ അവർ ഇതുപോലത്തെ കുറച്ച് പാക്കുകൾ അയച്ചു തന്നു. ഇവരുടെ അഡ്രസ്സ് ഈ DNA ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിലൊരു കാർഡ് അടക്കം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഈ ബേർഡിൻ്റെ ഡീറ്റെയിൽസും ഫെദറൊക്കെ ആയിട്ട് ഈ അഡ്രസ്സിലേക്ക് അയച്ചു കൊടുത്തിട്ട് അവർക്ക് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. അങ്ങനെ DNA എടുക്കണവർക്കൊക്കെ ചെയ്യാം. നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ളത് ക്ലോസ്ഡ് റിങ് ആണ്. ക്ലോസ്ഡ് റിങ് എന്ന് പറഞ്ഞാൽ ഈ 14 ദിവസം ഗ്യാപ്പിലാണ് ഇട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. കട്ട് റിങ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എത്ര വലുതായാലും ഇട്ട് കൊടുക്കാം. അതായത് ആ റിങ്ങിൻ്റെ അറ്റത്ത് ചെറിയൊരു കട്ടിങ് ഉണ്ടായിരിക്കും. അപ്പോൾ അത് കാലിൻ്റെ അവിടെ വെച്ച് കൊടുത്തു കഴിഞ്ഞിട്ട് ഒരു ചെറിയ പ്ലെയർ കൊണ്ട് പതുക്കെ ഒന്ന് അമർത്തി കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് അതിൽ സെറ്റായി ഇരുന്നോളും. അങ്ങനെയാണ് ഈ കട്ട് റിങ് ഇടുന്നത്. അപ്പോൾ കട്ട് റിങ് ഇടുന്നതിന് ഒരു ഏജ് ലിമിറ്റോ കാര്യങ്ങളൊന്നുമില്ല, എപ്പോൾ വേണമെങ്കിലും ഇടാം. സാധാരണ ക്ലോസ്ഡ് റിങ് ഇടാണ് നല്ലത്, കാരണം അത് ഏറ്റവും ചെറുപ്പത്തിൽ ഇടുന്നതായതുകൊണ്ട് അതിനൊരു എന്താ പറയുക, ഒരു വിശ്വാസ്യത കൂടുന്നൊക്കെ പറയില്ലേ, അങ്ങനെയാണ്. ഇതിൻ്റെ സൈസ് ഞാൻ പറഞ്ഞു 6.1 മില്ലിമീറ്ററാണ് വരുന്നത്. അപ്പോൾ ഈ
കൊന്നൂറെന്നല്ല ഏതൊരു ബേർഡും ജനിച്ച് 14 ദിവസം കഴിഞ്ഞാണെങ്കിൽ നമുക്ക് റിങ് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു 20 ദിവസം ആ ഒരു റേഞ്ചിലേക്ക് എത്തി കഴിഞ്ഞാൽ നമുക്ക് റിങ് ഇട്ട് കൊടുക്കാനുള്ള ഒരു എന്താ പറയുക, അത് കറക്റ്റ് കടന്നു പോവില്ല. അപ്പോൾ ഈ 14 ദിവസം കഴിഞ്ഞാൽ അത്രയും പെട്ടെന്ന് ഇടാണ് നല്ലത്. പക്ഷേ ഈ പേരൻസ് ചിലപ്പോൾ നല്ല കെയറിങ് ആയിരിക്കും, അപ്പോൾ ആ റിങ് കൊത്തി കളയും. അതെങ്ങനെയാണ് കൊത്തി എടുക്കണമെന്നൊന്നും നമുക്കറിയില്ല. ആഫ്രിക്കൻ ലവ് ബേർഡിനൊക്കെ അങ്ങനെ ഇട്ട് കൊടുത്തിട്ട് അവർ കൊത്തി കളഞ്ഞു 2-3 വട്ടം. അപ്പോൾ ഇതെങ്ങനെയാവുമെന്ന് നമുക്കറിയില്ല, നോക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ നിങ്ങൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.